കിഴക്കൻ മലയോര മേഖല കേന്ദ്രീകരിച്ച് ഒരു അഗ്നിശമന സേനാ നിലയമെന്ന ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള മുറവിളി ഒടുവിൽ യാഥാർത്ഥ്യത്തിലേക്ക്. കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് ജില്ലയിൽ പുതിയ അഗ്നിശമന സേനാ നിലയം ആരംഭിക്കുന്നതിനുള്ള നടപടികളുടെ അവസാനഘട്ട പ്രവൃത്തികൾ നടന്നുവരുന്നതായുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നിലവിൽ കാട്ടുതീയടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങളോ അത്യാഹിതങ്ങളോ സംഭവിച്ചാൽ 30 കിലോമീറ്റർ അപ്പുറം കടക്കലിൽ നിന്നോ പുനലൂരിൽ നിന്നോ വേണം അഗ്നിശമന സേന എത്താൻ. ഇത് പലപ്പോഴും അത്യാഹിതങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും വലിയ തർക്കങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. കുളത്തൂപ്പുഴ, തെമ്മല, ആര്യങ്കാവ് തുടങ്ങിയ മലയോര പഞ്ചായത്തുകൾക്ക് പ്രയോജനകരമാകും വിധം ഒരു അഗ്നിശമന സേനാ നിലയം ആരംഭിക്കാൻ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കെ നടപടികൾ ആരംഭിച്ചിരുന്നു. തുടക്കം മുതൽ തന്നെ കുളത്തൂപ്പുഴ കേന്ദ്രമായി തന്നെ പ്രവർത്തിക്കാനുള്ള തീരുമാനമായിരുന്നു അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിനായി കുളത്തൂപ്പുഴ തടിപ്പോയ്ക്ക് സമീപത്തുള്ള ആഭ്യന്തര വകുപ്പിന്റെ ഭൂമി കണ്ടെത്തി നടപടികളും ആരംഭിച്ചുവെങ്കിലും പിന്നീട് തുടർനടപടികൾ ഒന്നും ഉണ്ടായില്ല. എന്നാൽ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ പുതുതായി 2 അഗ്നിശമന സേനാ നിലയങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയപ്പോൾ അതിലൊന്ന് കുളത്തൂപ്പുഴയിൽ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി കുളത്തൂപ്പുഴ തെമ്മലപാതയിലെ നെടുവന്നൂർക്കടവ് വനം ചെക്ക് പോസ്റ്റിന് സമീപത്തുള്ള KAP ഭൂമി വിട്ടു നൽകാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി വകുപ്പുതല ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഔദ്യോഗികമായി സ്ഥലം കൈമാറി കെട്ടിടം നിർമ്മിക്കും വരെ കുളത്തൂപ്പുഴ അമ്പലക്കടവിൽ പൂട്ടിയിട്ടിരിക്കുന്ന സ്വകാര്യ സ്കൂൾ കെട്ടിടവും പരിസരവും താൽക്കാലിക നിലയമാക്കാനുള്ള പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി ജില്ലാ ഫയർ ഓഫീസർ ഹരികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. കെട്ടിടവും പരിസരവും അനുയോജ്യമാണെന്ന റിപ്പോർട്ട് ഉടൻ സർക്കാരിലേക്ക് നൽകുമെന്നും ഹരികുമാർ പറഞ്ഞു. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ എന്ന ഭാഗത്ത് വർഷങ്ങളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു കുളത്തൂപ്പുഴ ഫയർ സ്റ്റേഷൻ വേണമെന്നത്. ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മിനിസ്റ്ററായിട്ടുള്ള രാജസ്ഥാൻ്റെ നേതൃത്വത്തിൽ അതിന് കിട്ടുന്ന വളരെ നല്ല ശ്രമങ്ങൾ നടന്നതിൻ്റെ ഭാഗമായിട്ട് ബഡ്ജറ്റിനകത്തത് വരികയും ഇപ്പോൾ അടിയന്തരമായിട്ട് നമ്മൾ സ്ഥലം കണ്ടെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുവരെ താൽക്കാലികമായി തുടങ്ങുന്നതിന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുമായിട്ടൊരു കൂടിക്കാഴ്ചയും നിലവിൽ നമുക്ക് നൽകാമെന്നേറ്റ താൽക്കാലികമായി ഫയർ സ്റ്റേഷൻ തുടങ്ങാൻ നമുക്ക് നൽകാൻ ഏറ്റിരിക്കുന്ന സ്കൂള് നമുക്ക് അദ്ദേഹം ഉൾപ്പെടെയുള്ള സന്ദർശിക്കുകയും അതിലെ സൗകര്യങ്ങൾ പരിശോധിക്കുകയും ഫയർ സ്റ്റേഷൻ തുടങ്ങുന്നതിന് താൽക്കാലികമായി തുടങ്ങുന്നതിന് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും അതിനകത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കി അത് ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറൽ ഫയർ സർവീസിനെ അറിയിക്കുകയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് അഗ്നിശമന സേനാ നിലയം ആരംഭിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നാട്ടുവാർത്ത കുളത്തൂപ്പുഴ.